ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പം നമുക്കറിയാം എല്ലായിടത്തും ചുമയും പനിയുമായിട്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുകയാണ് ആളുകൾ. എത്ര മരുന്ന് കഴിച്ചിട്ടും ചുമ മാറുന്നില്ല എന്നുള്ള പരാതിയും. എപ്പോഴും ആൻറ്റിബയോട്ടിക്കുകളെ ആശ്രയിക്കാതെ സിമ്പിളായിട്ടുള്ളൊരു ഹോം റെമഡി കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഈ ചുമ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതെത്ര പഴകിയതോ ആവട്ടെ, അതിന് വെറും 3 ദിവസം മാത്രം മതി. അപ്പോൾ ഈ റെമഡി നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ചുമയുള്ളവർ മാത്രം കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടുന്നത് ഒരു ചെറിയ ബൗളാണ്. വലുതൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് എടുക്കാനുള്ളതാണ്. ഈ ബൗളിലേക്ക് നമുക്ക് ആദ്യമായിട്ട് ആവശ്യമായിട്ടുള്ളത് ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുക്കുക. അല്പം വലുതാണെങ്കിൽ നമുക്കിതിൻ്റെ നീരെടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ചധികം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അധികം നീര് കിട്ടുകയുള്ളൂ. എങ്ങനെ വേണമെങ്കിലും നീരെടുക്കാം നിങ്ങൾക്ക്, പക്ഷേ ഒട്ടും തന്നെ വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. ഇഞ്ചിയുടെ നീര് മാത്രമായിരിക്കണം വേണ്ടുന്നത്. ഇപ്പം ഞാൻ ഇത്രയും കഷ്ണം ഇഞ്ചി കൊണ്ട് വളരെ കുറച്ച് നീര് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം 2 സ്പൂണിൻ്റെ അടുത്തുണ്ടാവും. നമുക്ക് 2 നേരമാണ് ഒരു ദിവസം കഴിക്കേണ്ടത്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് ഒരു അല്പം മാത്രം കുരുമുളകിൻ്റെ പൊടിയാണ്. കുരുമുളക് നിങ്ങൾ പൊടിച്ച് ചേർത്താലും മതി. അപ്പോൾ ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുരുമുളക് ഇഞ്ചിയുടെ ചാറിൽ നല്ലതുപോലെ അലിയുന്നത് പോലെ. ഇപ്പോൾ ഇഞ്ചി കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അല്പം ചുക്ക് കിട്ടുമെങ്കിൽ ചുക്ക് പൊടിച്ച് ചേർത്താലും മതിയാകും. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് അല്പം തേനാണ്. തേന് നമുക്ക് 1 സ്പൂണിനടുത്ത് മാത്രം മതി. ആ 1 സ്പൂണ് തേനും കൂടി ഇതിനകത്തോട്ട് ചേർത്തിട്ട് ഈ 3 ഇൻഗ്രീഡിയൻസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. 1 മിനിറ്റ് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും കംപ്ലീറ്റ് ആയിട്ട് മിക്സാകും. ഈ തേനെന്ന് പറയുന്നത് അടിയിൽ, പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ പറ്റിയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ 1 മിനിറ്റെങ്കിലും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് പറയുന്നത്. ഇപ്പോൾ സാധാരണയായിട്ട് ഇങ്ങനത്തെ ഹോം റെമഡികളൊക്കെ പലരും പരീക്ഷിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും പറയും ഞങ്ങളങ്ങനെ ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്നൊക്കെ. അതിന് പല കാരണങ്ങളുണ്ട്. ചില ആളുകൾ 2 ദിവസം കഴിച്ച് നോക്കും, എന്നിട്ട് കുറവില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും അവിടെ തന്നെ വയ്ക്കും, മറ്റു മരുന്നുകൾ ട്രൈ ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ട് അറിയാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഇത് പൂർണ്ണമായിട്ടും മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു മരുന്ന് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾക്ക് വെറും വയറ്റിൽ കഴിക്കാം. വെറും വയറ്റിൽ കഴിക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം കഫം ഉള്ളിൽ തങ്ങിയിരിപ്പുണ്ടെങ്കിൽ അത് തുപ്പിപ്പോവും. രാത്രി പിന്നെ നിങ്ങൾക്ക് ഭക്ഷണത്തിന് ശേഷമോ ഭക്ഷണത്തിന് മുമ്പോ എങ്ങനെ വേണമെങ്കിലും സൗകര്യപ്രദം കഴിക്കാവുന്നതാണ്. അപ്പോൾ ദിവസം 2 നേരം വെച്ച് 3 ദിവസം കഴിച്ച് നോക്കുക. നിങ്ങൾക്ക് നല്ല മാറ്റം കണ്ടു തുടങ്ങും. അത്രമേൽ കഫം ഉള്ളിൽ തങ്ങി നിൽക്കുന്നവർക്ക് മാത്രമേ കുറച്ചധിക ദിവസം ഇത് കഴിക്കേണ്ടതായിട്ട് വരുള്ളൂ. അതിനു മുൻപ് തന്നെ നിങ്ങളുടെ ചുമ കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ശക്തിയായിട്ട് ചുമയുള്ളവർ ഈ ഒരു ഹോം റെമഡി തീർച്ചയായിട്ടും പരീക്ഷിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റുകളും അറിയിക്കുക.